ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ലെജൻഡ്സ് വേൾഡ് വൈഡും നമ്മുടെ ബ്ലാക്ക് ബോളും നമുക്ക് സൂപ്പർ സ്റ്റാർ ചാലഞ്ച് കളിച്ചിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളത് സ്പിൻ ചെയ്യാനാണ് വന്നത്. അപ്പം 400 മില്യൺ കൗണ്ട് ഡൗൺ ചാമ്പ്യൻ്റെ റിവാർഡ്സായിട്ട് നമുക്ക് 400 ക്ലബ് കോയിൻസും സ്പെഷ്യൽ ട്രെയിനറും കുറച്ച് കോൺട്രാക്ട് ടിക്കറ്റും ഒക്കെ കൊണാമി തന്നിട്ടുണ്ട്. അപ്പം നമുക്കിപ്പോൾ 2675 കോയിൻസ് ഉണ്ട്. അപ്പം ഐക്കോണിക് മൂവ്മെൻറ്റ് മാഞ്ചസ്റ്റർ യുണൈറ്റഡാണ് വന്നത്. അപ്പം അത് നമ്മൾ 2-3 ദിവസം കഴിഞ്ഞിട്ട് കറക്കുന്നതായിരിക്കും. അപ്പം ഇന്ന് നമ്മൾ ബ്ലാക്ക് ബോളും ലെജൻഡ്സ് വേൾഡ് വൈഡും കറക്കാനാണ് വന്നിരിക്കുന്നത്. അപ്പം എൻ്റെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ആരും ടാർഗറ്റ് അങ്ങനെ ഇല്ല. പിന്നെ ഉപ്പാക്കി അങ്ങനെ കിട്ടിയാൽ പൊളിയായിരിക്കും. കാരണം ഇപ്പം 2 ഉപ്പക്യാമുണ്ട്. അപ്പം ഒന്നും കൂടി കിട്ടിയ ട്രേഡാക്കാം. പിന്നെ നോക്കാം നമുക്ക് ആരെ കിട്ടും. ഓക്കെ ഗൈസ്, സ്പിൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഫ്രീ ഏജൻറ്റിൻ്റെ ആനിമേഷനാണ്. ലെഫ്റ്റ് ഫൂട്ടറാണ്. ഹാലൻഡ് ആണോ? യെസ് ഗൈസ്, ഇറ്റ്സ് ഹാലൻഡ്. എൻ്റെ അടുത്ത് ഓൾറെഡി ഉള്ള ഒരു പ്ലെയറാണ്. സൂപ്പർ സബ്ബാണ്. ഒരു ഗെയിം ചേഞ്ചർ തന്നെയാണെന്ന് പറയാം. അപ്പം ഞാൻ റിലീസ് ചെയ്തിരുന്നില്ല. അപ്പം ഒരു കോൾഡ് ബോൾ നമുക്കുണ്ട്, അതൊന്ന് സ്പിൻ ചെയ്തേക്കാം. ഓക്കെ, സ്കിപ്പ് ചെയ്ത്. നെറ്റോ ആണ് ബാർസലോണൻ്റെ ഗോൾ കീപ്പർ. അപ്പം നമുക്ക് ലെജൻഡ്സ് നമുക്ക് സ്പിൻ ചെയ്യാം. എൻ്റെ ആദ്യത്തെ ടാർഗറ്റ് എന്ന് വെച്ചാൽ ബെക്കൻ ബൗറാണ്. പിന്നെ നമ്മുടെ കാർലോസ് പുയോളാണ്. എനിക്കൊരു ഡിഫൻഡറെയാണ് വേണ്ടത് അത്യാവശ്യം. പുയോൾ അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ക്യാമ്പൽ. ഓക്കെ, നമ്മൾ സ്പിൻ ചെയ്യുന്നുണ്ട്. അപ്പം നോക്കാം നമുക്ക് ഇവരാരെങ്കിലും കിട്ടുമെന്നൊന്ന്. ഓക്കെ ഗൈസ്, സ്പിൻ ചെയ്തിട്ടുണ്ട്. നോക്കാം നമുക്ക്. ഗൈസ്, ഒരു ഫുൾ കൈ ആണ്. ബെക്കാമാണ് ഈ ഡ്രോയിലാകെ ഫുൾ കൈ ഇട്ടത്. ഓക്കെ, എൻ്റെ അടുത്ത് ഐക്കോണിക് മൂവ്മെൻറ്റ് ബെക്കാമുണ്ട്. അതുകൊണ്ട് ബെക്കാമ് വേണ്ട. ആദ്യമൊക്കെ ഞാൻ കുറേ ബെക്കാമിനെ ചോദിച്ചാണ്. ഇപ്പോൾ ഐക്കോണിക് മൂവ്മെൻറ്റ് കിട്ടിക്കേണ്ടാണ് ബെക്കാമിനെ തരുന്നത്. അപ്പം നമുക്ക് ഒരു കുബോ എന്ന് പറഞ്ഞ ഒരു ഫ്രീ പ്ലെയറിനെ തന്നിട്ടുണ്ട് കൊണാമി. അപ്പം ജസ്റ്റ് ഡ്രോ ചെയ്ത് റിലീസ് ചെയ്തോളാം. ഗോൾ ബോളാണ്. അപ്പം റാഷ്ഫോർഡിൻ്റെ ഞാൻ ഐക്കോണിക് മൂവ്മെൻറ്റ് സ്പിൻ ചെയ്തിട്ട് ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. കുറച്ച് കോയിൻസേ സ്പിൻ ചെയ്യുന്നുള്ളൂ. സോ ഗൈസ്, വൈൻഡപ്പ് ചെയ്യാം. സോ ഗൈസ്, ബൈ.